കേസ് ഇത് വയനാട്ടിൽ ബത്തേരിക്കടുത്ത് തൊടുവെട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. ഇവിടെ ഒരു 2 വർഷം മുന്നേ തുടങ്ങിയൊരു സംരംഭമാണിത്. ഇതെന്ന് പറയുന്നത് ഒരു 4-5ഓളം കുളങ്ങളുണ്ട് ഇവിടെ. ഇതിൽ ഇവർ എന്ത് ചെയ്യും, ചെറിയ മീനിനെ ഇട്ട് വളർത്തി വലുതാക്കിയിട്ട് നമ്മളിവിടെ പോയിട്ട് അവരുടെ നിന്ന് ചൂണ്ട വാങ്ങുക, മീനിൻ്റെ തീറ്റ വാങ്ങുക, എന്നിട്ട് ഇവിടെ വന്ന് ചൂണ്ടിട്ട് മീൻ പിടിക്കുക. ആ മീനിനെ നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാം. അതിന് അവർ നിശ്ചയിക്കുന്നൊരു എമൗണ്ട് ഉണ്ടാക്കി കൊടുക്കുക, കിലോന് 200 രൂപ അങ്ങനെ. അവേ എവിടെ മീനെവിടെ ബാബേ? അത് പൊക്കിയിട്, പൊക്ക്. മണ്ണോ ആണോ? അത് പൊക്ക് പൊക്ക്. പറ്റില്ല. ഇതുപോലെ അത്യാവശ്യം വലുപ്പമുള്ള ചൂണ്ടായിരിക്കും തരിക. നമുക്കിത് ചുറ്റുവട്ടം നിന്നും നമുക്ക് എന്ത് ചെയ്യാം, മീൻ പിടിക്കാൻ പറ്റും. അതിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു ദ്വീപ് പോലൊരു സെറ്റപ്പ് ഉണ്ട്. അതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പോലെ മീൻ തീറ്റയൊക്കെ അവരെന്നെ തരും. എന്നിട്ട് നമ്മളത് ചൂണ്ടിട്ട് പിടിച്ചാൽ മതി. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാവും ചുറ്റുഭാഗത്തും. സൈലൻ്റായി നിന്നാലും നമുക്ക് അതിനനുസരിച്ച് മീൻ വന്ന് കൊത്തിക്കോളും. വെറൈറ്റി മീനൊക്കെ ഉണ്ട്. മറ്റേ എന്താണ്, വാള, പല്ലി, തിമ്പല്ലിയോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ്. അതാ കൂട്ടത്തിലൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പെട്ടയ്ക്കുന്ന സാധനം തന്നെയാണ്. ഇതിങ്ങനെ വാളെന്നെ കിട്ടണേ പറഞ്ഞിങ്ങനെ ഇട്ട അല്ലെങ്കിൽ വാളയാണുള്ളത്. വാളെന്നെ കിട്ടണേ പറഞ്ഞാണ് ചൂണ്ടടിച്ച് വെച്ചത്. അതെടുക്ക് ഇത് പിടിക്കുന്നത് നല്ലൊരു ഡിസ്റ്റാവും. എല്ലാവരും അഡ്ജസ്റ്റ് വിട്ടില്ലേ. എത്ര മീൻ വേണമെങ്കിലും നമുക്ക് പിടിക്കാം കേട്ടോ. അത് ഇങ്ങനെ കണക്കുന്നൊന്നുമില്ല. അപ്പോൾ അത് എത്രത്തോളം ഉണ്ടോ ഓരോ മീനിനും ഓരോ റേറ്റ് ആയിരിക്കും. 200, 250, 300 അങ്ങനെയൊക്കെ ഉണ്ടാവും. ഓൾമോസ്റ്റ് നമുക്കിപ്പോൾ 3 ആളെണ്ണം കിട്ടി. പുറത്ത് നല്ല മഴയാണ്, നല്ല ഇടിവെട്ട് മഴയാണ്. അതുകൊണ്ട് ഇനിയിപ്പം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചുറ്റും ചെളിയാണ്. കാരണം അവിടെ നിന്ന് പുറത്തോട്ട് പോകാനൊരു 50 മീറ്ററോളം വേണം റോട്ടിലോട്ട് നടക്കാൻ. അപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇനിയും നടപടി ഉണ്ടെങ്കിൽ കിട്ടും എന്നുള്ള കണ്ടീഷനിൽ. പക്ഷേ ചാൻസ് ഇല്ല. കാരണം മഴയാകുമ്പം ഈ പറഞ്ഞ മാതിരി മഴയത്ത് പൊന്തി വരും ഇടയ്ക്ക്. മീൻ അവിടെ നിന്ന് ഇങ്ങനെ പൊന്തുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏതായാലും 3 കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കിത് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ അവിടെ കൊണ്ടുപോയിട്ട് അവരത് തൂക്കി തരും. ഇത് വെട്ടാതെ തന്നെ തൂക്കിയിട്ട് എത്രയാണോ കിലോ വരുന്നത് അതിനുള്ള എമൗണ്ടാണ് നമുക്ക് കൊടുക്കേണ്ടത്. ഇനിയല്ല അവരുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്താൽ അവരെ തൂക്കിയതിൻ്റെ ശേഷം അത് വെട്ടി വൃത്തിയാക്കിയിട്ട് നമുക്ക് തരും. ഫ്രൈ ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ അങ്ങനെ അവർ തരും. നമുക്ക് ഇവിടെ തന്നെ കഴിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ വെട്ടി പീസാക്കി നമുക്ക് നേരെ കൊണ്ടുപോകാം. വീട്ടിലാണെന്നുണ്ടെങ്കിൽ വീട്ടിലെത്തിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അവരൊരു ഷെഡുണ്ട് അവിടെ, ആൾക്കാരൊക്കെ അവരൊരു ഷെഡിലുണ്ട്, ചെറിയൊരു ഷെഡുണ്ട് അവിടെ താമസിക്കുന്നത്. അങ്ങോട്ട് പോയൊക്കെ എന്താ സ്ഥിതി എന്നുള്ളത് അവരുടെ അടുത്ത് പോയിട്ട് ഇനി ഇതിൻ്റെ അളവും റേറ്റും കാര്യങ്ങളൊക്കെ നോക്കണം. ഏതായാലും പോയി നോക്കാം. റെഡ് തിലാപ്പിയ, നമ്മളത് റെഡ് തിലാപ്പിയാണ് 270 കേട്ടോ.
അങ്ങനെ വെട്ടിച്ചേട്ടൻ പിടിക്ക് കൂടെ പിടിക്ക്. നന്നായി വരും. കൊട്ടയിലിട്ട് വരാം. മഴ പെയ്തു അല്ലെങ്കിൽ ചാകരാക്കാൻ. വായ നനച്ചോട്ടെ എന്നെ. ഇത് 190. അത് ശരി പിടിച്ചാ അതല്ല പേരോ ആ ഒരാൾ 450 250 വയനാടൻ ചെമ്പല്ലി ഇത് 200 റുപ്യക്ക് 800. ഒരാൾ പറഞ്ഞ പിന്നെ ഇത് പിടിക്കാനാ രസം ഭയങ്കര ഒരു രസമുണ്ടായിരുന്നു. പിടിച്ചാൽ പിന്നെ ഉഷാറായി. അപ്പോൾ നമുക്കെല്ലാം കൂടി 3 കൂടി 400 സംതിങ് 500 ചോടെ ഉള്ള മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഏതായാലും ഇനി നന്നാക്കി നല്ല സെറ്റപ്പാക്കി കൊണ്ടുപോകാം. എല്ലാ ദിവസവും ഓപ്പൺ അല്ലേ? എല്ലാ ദിവസവും എന്താ പാടി വില്ലേജോ? പാടി വില്ലേജ് ഇവിടെ തന്നെ താമസം അല്ലേ? ശരീരം കൂടി കണക്ക് ഉണ്ടാക്കി ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ചൂട് വരണം കുറച്ച് പോയി എന്തായിട്ട് നാളെ പോകാൻ തന്നെ ആദ്യം പറഞ്ഞില്ല ഞാൻ അന്ന് പണിക്കാൻ പോകാത്തതുകൊണ്ട് ഇവിടെ കൂടാതെ ഇതിൻ്റെ മത്സ്യക്കുഞ്ഞുങ്ങൾ ഒരു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അലങ്കാര മത്സ്യങ്ങളുണ്ട്. ഇതിൽ നോക്കാം നമുക്ക്. ഇത് മത്സ്യക്കുഞ്ഞുങ്ങളെ ഇട്ട ടാങ്കാണിത്. ഇതിൽ മഴത്തുള്ളി അങ്ങോട്ട് പ്രത്യേകിച്ച് കാണുന്നൊന്നുമില്ല. ഏതായാലും ഇപ്പുറത്തെ അലങ്കാര മത്സ്യത്തിൻ്റെ ഒരു ടാങ്ക് കൂടി ഉണ്ട്. അതിൽ മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതും ഇവരിവിടെ കൊടുക്കുന്നുണ്ട്. ഇതിനും ഇതേപോലെ തന്നെ നിശ്ചിത റേറ്റ് ഉണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സാധനം കൊണ്ട് വീട്ടിലെത്തി. 2 മിനിറ്റ് മുന്നേ കുളത്തിൽ വിലസിയ അണ്ണന്മാരാണ് കിടന്ന് ഞെരിയുന്നത്. ഇനി ഏതായാലും കൂട്ടിയൊരു അടിയുണ്ട്, നല്ലൊരു പിടുത്തം. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക.